शुक्लांबरधरं विष्णुं च शिवर्णं च दुर्भुजं प्रसन्नवदनं ध्याये सर्वविघ्नोपशान्तये सरस्वती नमस्तुभ्यं वरदे कामरूपिणि विद्यारंभं करिष्यामि सिद्धिर्भवतु मे सदा गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वर गुरुसाक्षात् परब्रह्म तस्मै श्री गुरवे नमः सानन्दरूपं सकलप्रबोधं आनन्दगानामृतपारिजातं मनुष्यवर्मेषुरधिस्वरूपं नमामि तुञ्जत्तेरुमार्यपादं कूजन्तं रामरामेदि मधुरं मधुराक्षरम् आरुह्य कविता शाखां वंदे वाल्मीकि कोकिलं यत्र यत्र रघुनाथ कीर्तनं तत्र तत्र कृतमस्तकांजलि बाष्पवारि परिपूर्णलोचनं मारुतिं नमद राक्षसांदगं मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमदां वरिष्ठं वादात्मजं वानरयुधमुख्यं श्रीरामदूतं शिरसा नमामि वैदेही सहितं सुरद्रुमदले हैमे महामण्डपे मध्ये पुष्पगमासने मणिमये वीरासने सुस्मितम् अग्रेवाजयदि प्रबन्धनसुदे तत्त्वं मुनिभ्यः परं व्याख्यान्तं भरदादिभिः परिवृतं रामं भजे श्यामलं पूर्वं रामदभोवनादिगमनं तत्त्वामृगं काञ्चनं वैदेहीहरणं जडायुमरणं सुग्रीवसम्भाषणम् बाली निग्रहणं समुद्रतरणं लङ्कापुरीदाहनं पश्चात् रावणकुम्भकर्णनिधनं एतद्विरामायणं सीता लक्ष्मण भरत शत्रुघ्न हनुमत् समेत श्रीरामचन्द्रस्वामिये नमः जानकी कान्दस्मरणं जय जय राम राम अध्यात्मरामायणं अयोध्याकाण्डम् अभिषेक विघ्नम् സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകേയ പുത്രി വശഗതനാകയാലാകുലമുള്ളിൽ വളരുന്നിതേറ്റവും ദുർഗേ ഭഗവതി ദുർഗതി നാശിനി ദുർഗതി നീക്കി തുണച്ചിടു കമ്പികേ കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേകി ചിത്തമെന്തീശ്വര നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദി ചിരിക്കുന്നതുനേരം വാനവരെല്ലാരും ഒത്തു നിരൂപിച്ചു വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു ലോകമാതാവേ സരസ്വതി ഭാരതി വേഗാലയോധ്യയ്ക്കെഴുന്നള്ളുക വേണം രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ രാമവരാരും മറ്റില്ല നിരൂപിച്ചാൽ ചെന്നുടൻ മന്ധര തന്നെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു പിന്നെ വിരവോടു കൈകേകിയെ കൊണ്ടു തന്നെ പറയിച്ചു കൊണ്ടു മുടക്കണം പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാം മടിക്കരുതെന്ന മരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ധര തൻ വദനാന്തരേ വാണിയിടിനാൾ ചെന്നു ദേവകാര്യാർത്ഥമായി അപ്പോൾ ത്രിവക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ വേഗേന ചെന്നൊരു മന്ധരയെ കണ്ടു കൈകേകിതാനും അവളോടു ചൊല്ലിനാൾ മന്ധരേ ചൊല്ലു നീ രാജ്യമെല്ലാടവും എന്തൊരു മൂലമലങ്കരിച്ചിടുവാൻ നാളികലോചനനാകിയ രാമന് നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം ദുർഭഗേ മൂഢേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീ ഉറങ്ങിയേടൊന്നറിയാതെ ഏറിയോ രാപത്തു വന്നടുത്തു നിനക്കാരും ഒരു ബന്ധുവില്ലെന്നു നിർണയം രാമാഭിഷേകം അടുത്ത നാളുണ്ടടോ കാമിനി മാർക്കുല മൗലി മാണിക്യമേ ഇത്തമവൾ ചൊന്നതു കേട്ടു സംഭ്രമി ചുദ്ധാനവും ചെയ്തു കേകേയ പുത്രിയും
ചിത്രമയൊരു ജാമീകര നൂപുരം ചിത്തമോദിന നൽകിയിടിനാളാദരാൽ സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കൽ എന്തോരു താപമുപഗതമെന്നു നീ ചൊല്ലുവാൻ കാരണം ഞാൻ അറിഞ്ഞീലതീനില്ലൊരു അവകാശമേതും നിരൂപിച്ചാൽ എന്നുടെ രാമകുമാരനോളം പ്രിയമെന്നുള്ളിലാരെയുമില്ല മറ്റാർക്ക നീ അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനം രാമനെ സ്നേഹമെനിക്കേറും രാമനും കൗസല്യദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്ര മറ്റാരെയുമില്ലെന്നറിയുക നീ നല്ല വസ്തുക്കൾ എനിക്കു തന്നേ മറ്റു വല്ലവർക്കും കൊടുപ്പു മമ നന്ദന് ഇഷ്ടമല്ലാതൊരു വാക്കു പറകയില്ലൊട്ടുമേ ഭേദം അവനില്ലൊരിക്കലും അശ്രാന്തമെന്നെ അത്രേ മടി കൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പ്രീതിപൂർവകം മൂഢേ നിനക്കെന്തുമാരാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും സർവജനപ്രിയനല്ലോ മമാത്മജൻ നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ കേകേയ പുത്രിതൻ വാക്കുകൾ കേട്ടള വാകുല ചേതസ പിന്നെയും ചൊല്ലിനാൾ പാപേ മഹാഭയ കാരണം കേൾക്ക നീ ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞീലേ ത്വൽപുത്രനായ ഭരതനെയും ബലാൽ ത്വൽപ്രിയനായ ശത്രുഘ്നെയും നൃപൻ മാതുലനെ കാൺമാതിനായ അയച്ചതും ചേതസീ കൽപ്പിച്ചുകൊണ്ടു തന്നെ ചെയ്തു രാജ്യാഭിഷേകം കൃതം രാമനെങ്കിലോ രാജാനുഭൂതി സൗമിത്രിക്കു നിർണയം ഭാഗ്യമത്രേ സുമിത്രയ്ക്കതുകൊണ്ടു നിർഭാഗ്യയായൊരു നീദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക കൗസല്യ നന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ടു പൊറുക്കെന്നതും വരും ഭാവിക്കയും വേണ്ട രാജത്വമേതുമേ നാട്ടിൽ നിന്നാട്ടിക്കളയ കളകിലൂ നാട്ടിൽ നിന്നാട്ടിക്കളകിലുമാമൊരു വാട്ടം വരാതെ വധിച്ചിടുകിലുമാം സാപ്തന്യജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴുകയിൽ നല്ലു മരണമതിനില്ല സംശയം ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ ഉത്സാഹമുണ്ടു നിനക്കെങ്കിലും കാലം തത്സുതൻ തന്നെ വാഴിക്കും നരവരൻ രാമനീരഴാണ്ടു കാനന വാസവും ഭൂമി ബാലാജയ ചെയ്യുമാറാക്കണം നാടടക്കം ഭരതനു വരുമതി പ്രൗഢകൃത്യ നിനക്കും വസിക്കാം ചിരം വേണമെന്നാകില അതീനൊരുപായവും പ്രാണസമീതവാ ചൊല്ലിത്തരൂവൻ ഞാൻ മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രനധിക്കയാൽ മന്നവൻ ചാപബാണങ്ങളും കൈക്കൊണ്ട് തന്നുടെ സൈന്യസമം തേരിലേറിനാൻ നിന്നോടുകൂടവേ വിണ്ണീലകമ്പുക്ക് സന്നദ്ധനായി ചെന്ന സൂര്യരോടേറ്റപ്പോൾ ചിഹ്നമായി വന്നു രഥാഷ്ടകീലം പോരീലെന്നതറിഞ്ഞതുമില്ലാതെ ശരദൻ സത്വരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യണ നീ ചിത്രമത്രേ പതിപ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിയുമോളം അങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു പുത്രലിദ്രനും യുദ്ധനിവർത്തനായ ഒരു നിരശാന്തരെ നിന്നൊഴിൽ കണ്ടതീ സന്തോഷം ഉൾക്കൊണ്ടു ചെന്തളർ മേനി പുണർന്നു പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞിതു ഭൂപനും നിഞ്ചരീതം നന്നു നന്നു നിരൂപിച്ചാൽ രണ്ടുവരം തരാം നീ എന്നെ രക്ഷിച്ചുകൊണ്ടതുമൂലം വരിച്ചുകൊണ്ടാലും നീ പത്രവാക്യം കേട്ടു നീയുമന്നേരത്ത് ചിത്ത സമ്മോദം കലർന്നു ചൊല്ലിടിനാൾ ദത്തമായൊരു വരദ്വയം സാദരം ന്യസ്തം ഭവതി മയാ ദ്രുപദീശ്വര ഞാനൊരവസരത്തിങ്കലപേക്ഷിച്ചാൽ ഊനം വരാതെ തരികന്നത് വേണ്ടു എന്നു പറഞ്ഞിരിക്കുന്ന വരദ്വയം ഇന്നപേക്ഷിച്ചു കൊള്ളണം മടിയാതെ ഞാനും മറന്നു കിടന്നിതു മുന്നമേ മാനസേ തോന്നി ബലാലീശ്വരാജ്ഞയാ ധീരതയോടിനി ക്ഷിപ്രമിപ്പോൾ ക്രോധാകാരം പ്രവിശ്യ കോപേന കിടക്ക നീ ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞതീ ശോഭമുണ്ടോരു കാർക്കൂന്തലഴിച്ചിട്ടു ഭൂമി നീയും പൊടി കൊണ്ടങ്ങണിഞ്ഞിഹ ഭൂമിയിൽ തന്നെ മലിനാംബരത്തൊടും
കണ്ണുനീരാലോല മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ടർത്തിച്ചു കൊള്ളുക വരധ്വയം ഭൂപതി സത്യം പറഞ്ഞാൽ ഉറപ്പിച്ചു മാനസം മന്ദരാജൊന്ന പോലെ അതീനേതുമോ രന്തരം കൂടാതെ ചെന്നു കൈകേയും ഭത്യമിതൊക്കെ തനിക്കെന്നു കൽപ്പിച്ചു ചിത്തമോഹിന ഗോപാലയം ഈ വിനാൾ കൈകേകി മന്ദരയോടു ചൊന്നാളിനി രാഘവൻ കാനനത്തിനു പോവോളവും ഞാനിവിടെ കിടന്നിടുവാനല്ലായിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയം ഭൂപതി ത്രാണാർത്ഥമിന്നു ഭരതനും ഭൂപതി ചെയ്താനഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്കു ഭോഗാർത്ഥമായി നൽകുവൻ നൂറു ദേശങ്ങൾ അതിനില്ല സംശയം ഏതോ ഇതിനൊരിളക്കം വരായിൽ നീ ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം എന്നു പറഞ്ഞു പോയിടിനാൾ മന്ദര പിന്നെ യവണ്ണം അനുഷ്ഠിച്ചു രാജ്ഞിയും ധീരനായേറ്റം ദയാന്വിതനായി ഗുണാചാര സംയുക്തനായി നീതിജ്ഞനായി നിജ ദേശിക വാക്യ സ്ഥിതനായി സുശീലനായി ആശയ ശുദ്ധനായി വിദ്യാനിരതനായി ശിഷ്ടനായുള്ളവനെന്നങ്ങിരിക്കലും ദുഷ്ടസംഘം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം ദുർജന സംസർഗമേറ്റ മകലവേ വർജിക്ക വേണം പ്രയത്നേന സ്വൽപ്പുമാൻ കഞ്ചളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം എങ്കിലോ രാജാ ദശരഥനാദരാൽ പങ്കജ നേത്രാഭ്യുദയം നിമിത്തമായി മന്ത്രി പ്രഭൃതികളോടും പറഞ്ഞുകൊണ്ടന്തപുരമകമ്പുക്കരുളിടിനാൻ അന്നേരം ആത്മപ്രിയതമയാകിയ തന്നെ ഭഗ്നിയെ കാണായിക കാരണം എത്രയും വിഹ്വലനായൊരു ഭൂപനും ചിത്തധാരിങ്കൽ നിരൂപിച്ചിരീദൃശം മന്ദിരം തന്നെ ഞാൻ ചെന്നുകൂടും വിധവും മന്ദസ്മിതം ചെയ്തരികെ വരും പുരാസുന്ദരിയാം അവളിന്നെങ്ങു പോയിനാൾ മന്ദമാകുന്നിതു ഉന്മേഷമെൻ മാനസേ ചൊല്ലുവിന്ദാസീകളെ ഭവൽ സ്വാമിനി കല്യാണഗാത്രി മറ്റെങ്ങു പോയിടിനാൾ ഏവം നരപതി ചോദിച്ച നേരത്തു ദേവി തന്നാളീകളും പറഞ്ഞിടിനാർ ക്രോധാലയം പ്രവേശിച്ചതീ മൂലമേതുമറിഞ്ഞില്ല ഞങ്ങളോ മന്നവാ തത്ര ഗത്വാ നിന്തിരുവടി ദേവിതൻ ചിത്തമനുസരിച്ചിടുക വൈകാതെ എന്നതു കേട്ടു ഭയേന മഹീപതി ചെന്നങ്ങരികത്തിരുന്നു സംഭ്രമം മന്ദം മന്ദം തലോടി തലോടി പ്രിയേ സുന്ദരി ചൊല്ലു ചൊല്ലെന്തിതു വല്ലഭേ നാഥേ വെറും നിലത്തുള്ള പൊടിയണിഞ്ഞാതങ്കമോടു കിടക്കുന്നതെന്തു നീ ചേതോ വിമോഹന രൂപേ ഗുണശീലേ ഖേദമുണ്ടായതെന്തെന്നോടു ചൊൽകടോ മൽപ്രജാവൃന്ദമായുള്ളവരാരുമേ വിപ്രിയം ചെയ്യുകയുമില്ല നിനക്കെടോ നാരികളോ നരന്മാരോ ഭവതിയോടാരൊരു വിപ്രിയം ചെയ്തതു വല്ലവേ ദണ്ഡനെന്നാകിലും മദ്യനെന്നാകിലും ദണ്ഡമെനിക്കതീനില്ല നിരൂപിച്ചാൽ നിർദ്ധനൻ എത്രയും ഇഷ്ടൻ നിനക്കെങ്കിൽ അർത്ഥപതിയാക്കി വായ്പനെ അവനെ ഞാൻ അർത്ഥവാനേറ്റ മനിഷ്ടൻ നിനക്കെങ്കിൽ നിർദ്ധനനാക്കുവേ നിന്നും അവനെ ഞാൻ വധ്യനെ നൂനം അവധ്യനാക്കിയിടുവാൻ വധ്യനാക്കിയിടാം അവധ്യനെ വേണ്ടുകിൽ നൂനം നിനക്കതീനമ്മ ജീവനമ്മാ നിനി ഖേദിപ്പതീനെന്തു കാരണം മൽപ്രാണനേക്കാൾ പ്രിയതമനാകുന്നതിപ്പോൾ എനിക്കു മൽപുത്രനാം രാഘവൻ അങ്ങനെയുള്ള രാമൻ മമ നന്ദനൻ മംഗലശീലനാം ശ്രീരാമനാണേ ഞാൻ അങ്കനാരക്തം ചെയ്യുവൻ തവ ഹിതം ഇങ്ങനെ കേസിപ്പിയായികമാമല്ലഭേ ഇത്തം ദശരഥൻ കയ്യേകിതന്നോടു സത്യം പറഞ്ഞതു കേട്ടു തെളിഞ്ഞവൾ കണ്ണുനീരും തുടച്ചുദ്ധാനവും ചെയ്തു മന്നവൻ തന്നോടു മന്ദമുര ചെയ്ത സത്യപ്രതിജ്ഞനായുള്ള ഭവാൻ മമ സത്യൻ പറഞ്ഞതു നേരെങ്കിലെന്നുടേ പഥ്യമായുള്ളതിനെ പറഞ്ഞിടുവൻ വ്യക്തമാക്കിയിടായിക സത്യത്തെ മന്നവാ എങ്കിലോ പണ്ടു സുരാസരയോധനെ സങ്കടം തീർത്തു രക്ഷിച്ചൻ ഭവാനെ ഞാൻ സന്തുഷ്ടചിത്തനായ അന്നു ഭവാൻ മമ ചിന്തിച്ചു രണ്ടു വരങ്ങൾ നൽകിയില്ലയോ വേണ്ടുന്ന നാളപേക്ഷിക്കുന്നതുണ്ടെന്ന് വേണ്ടും വരങ്ങൾ തരികെന്നു ചൊല്ലി ഞാൻ വച്ചിരിക്കുന്നു ഭവാങ്കലതോ രണ്ടും ഇച്ഛയുണ്ടിന്നു വാങ്ങിയിടുവാൻ ഭൂപതേ എന്നതിലൊന്നു രാജാഭിഷേകം ഭവാൻ ഇന്നു ഭരതനു ചെയ്യണമെന്നതും
പിന്നെ മറ്റേതു രാമൻ വനവാസത്തിനിന്നു തന്നെ ഗമിക്കണമെന്നുള്ളതും. ഭൂപതി വീരൻ ജടാവൽക്കലം പൂണ്ടു താപസവേഷം ധരിച്ചു വനാന്തരെ കാലം പതിനാലു വത്സരം വാഴണം മൂലഫലങ്ങൾ ഭുജിച്ചു മഹീപതേ. ഭൂമി പാലിപ്പാൻ ഭരതനെയാക്കണം രാമനു ശശിവനത്തിനു പോകണം എന്നിവ രണ്ടു വരങ്ങളും നൽകിയില്ല ഇന്ന് എന്നിവ രണ്ടു വരങ്ങളും നൽകുകിൽ ഇന്നു മരണം എനിക്കില്ല നിർണയം എന്നു കൈകേയി പറഞ്ഞോരനന്തരം മന്നവൻ മോഹിച്ചു വീണാനവനിയിൽ വജ്രമേറ്റദ്രി പതിച്ച പോലെ ഭൂവി സജ്വര ചേതസാ വീണിതു പൂവനും. പിന്നെ മുഹൂർത്തമാത്രം ചെന്ന നേരത്ത് കണ്ണുനീർ വാർത്തു വിറച്ചു നിർബാധിപൻ ദുസ്സഹ വാക്കുകൾ കേൾക്കായതെന്തയ്യോ ദുസ്വപ്നമാഹന്ത കാണുകയോ ഞാനിഹ ചിത്തഭ്രമം വലാലുണ്ടാകയോ മമ മൃത്യുസമയമുപസ്ഥിതമാകയോ കിം കിമേ തൽകൃതം ശങ്കര ദൈവമേ പങ്കജലോചനാഹ പരബ്രഹ്മമേ. വ്യാക്രിയെ പോലെ സമീപേ വസിക്കുന്ന മൂർഖമതിയായ കൈകേയി തന്മുഖം നോക്കി നോക്കി ഭയം പൂണ്ടു ദശരഥൻ ദീർഘമായി വീർത്തു വീർത്തേവ മുര ചെയ്തു. എന്തിവണ്ണം പറയുന്നതോ ഭദ്രേ നീ എന്തു നിന്നോടു പിഴച്ചിതു രാഘവൻ മൽപ്രാണഹാനികരമായ വാക്കു നീ ഇപ്പോൾ ഉര ചെയ്വതിനെന്തു കാരണം എന്നോട് രാമഗുണങ്ങളെ വർണ്ണിച്ചു മുന്നമെല്ലാം നീ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. എന്നെയും കൗസല്യദേവിയെയും അവൻ തന്നുള്ളിലില്ലൊരു ഭേദമൊരിക്കലും എന്നല്ലോ മുന്നം പറഞ്ഞിരുന്നു. നിനക്കിന്നിതു തോന്നുവാൻ എന്തോരു കാരണം നിന്നുടെ പുത്രനു രാജ്യം തരാമല്ലോ ധന്യശീലേ രാമൻ പോകണമെന്നുണ്ടോ രാമനാലേതും ഭയം നിനക്കുണ്ടാകാ ഭൂമിപതിയായി ഭരതനിരുന്നാലും എന്നു പറഞ്ഞു കരഞ്ഞു കരഞ്ഞു പോയി ചെന്നുടൻ കാൽക്കൽ വീണു മഹിപാലനും. നേത്രങ്ങളും ചുവപ്പിച്ചു കൈകേയിയും ധാത്രീപതീശ്വരനോട് ചൊല്ലിയിടിനാൾ ഭ്രാന്തൻ എന്നാകയോ ഭൂമിപതേ ഭവാൻ ഭ്രാന്തിവാക്യങ്ങൾ ചൊല്ലുന്നതെന്തിങ്ങനെ ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്നു ചേരും അസത്യവാക്യങ്ങൾ ചൊല്ലിയിടിനാൾ പങ്കജ നേത്രനാൾ രാമനുഷസിന്നു ശങ്കാവിഹീനം വനത്തിനു പോകായിൽ എന്നുടേ ജീവൻ ഞാൻ കളഞ്ഞിടുവൻ മന്നവൻ മുമ്പിൽ നിന്നില്ലോരു സംശയം സത്യസന്ധൻ ഭൂവി രാജാ ദശരഥൻ എത്രയുമെന്നുള്ള കീർത്തി രക്ഷിക്കണം സാധുമാർഗത്തെ വെടിഞ്ഞതു കാരണം യാതാനു ദുഃഖാനുഭൂതി ഉണ്ടാക്കേണ്ട രാമോപരി ഭവാൻ ചെയ്ത ശബദ്ധവും ഭൂമിപദേ വ്രതാമിഥ്യയാക്കിയിടോല. കൈകേയി തന്നുടേ നിർബന്ധവാക്യവും രാഘവനോടു വിയോഗം വരുന്നതും ചിന്തിച്ചു ദുഃഖ സമുദ്രേ നിമഗ്നനായി സന്താപമോടു മോഹിച്ചു വീണിടിനാൾ. പിന്നെ ഉണർന്നിരുന്നും കിടന്നും മകൻ തന്നെയോർത്തും കരഞ്ഞും പറഞ്ഞും സദാ രാമരാമേതി രാമേതി പ്രലാപേനെ യാമിനി പോയിതു വത്സര തുല്യയായി. ചെന്നോരരുണോദയത്തിനു സാദരം വന്ദികൾ ഗായകന്മാരെന്നിവരെല്ലാം മംഗളവാദ്യ സ്തുതി ജയ ശബ്ദേനെ സംഗതി സംഗീത ഭേദങ്ങൾ എന്നിവറ്റേക്കൊണ്ടും പള്ളിക്കൂറപ്പുണർത്തിയിടിനോരന്നേരം ഉള്ളിലുണ്ടായ കോപേന കൈകേയിയും ക്ഷിപ്രമവരെ നിവാരണവും ചെയ്താൽ വിഭ്രമം കൈക്കൊണ്ടു നിന്നാറവർകളും. അപ്പോൾ അഭിഷേക കോലാഹലാർത്ഥമായി തൽപുരമൊക്കെ നിറഞ്ഞു ജനങ്ങളാൽ ഭൂമിദേവന്മാരും ഭൂമിപാലന്മാരും ഭൂമി സ്പൃശോ വൃഷലാദി ജനങ്ങളും താപസവർഗവും കന്യകാവൃന്ദവും ശോഭ തേടുന്നവൻ കൊറ്റക്കുട തഴ ചാമരം താലവൃന്ദം കൊടി തോരണം ചാമീകരാഭരണാദ്യ അലങ്കാരവും വാരണവാജിരഥങ്ങൾ പദാദിയും വാരനാരി ജനം പൗരജനങ്ങളും ഹേമരത്നോജ്വല ദിവ്യ സിംഹാസനം ഹേമകുംഭങ്ങളും ശാർദൂല ചർമ്മവും മറ്റും വസിഷ്ഠൻ യോഗിച്ചതൊക്കെ കുറ്റമൊഴിഞ്ഞ
ചമ്പരിച്ചേടിനാറും ശ്രീബാലവൃദ്ധാപതി പുരവാസികളാബദ്ധ കൗതൂഹലാബ്ധി നിമഗ്നരായി രാത്രിയിൽ നിദ്രയും കൈവിട്ടു മാനസേ ചേർത്ത പരമാനന്ദത്തോടുമേവിനാർ നമ്മുടെ ജീവനം രാമകുമാരനെ നിർമ്മല രക്തകിരീടമണിഞ്ഞതി രമ്യമകരായി മയങ്കരായത മണികുണ്ഡല സമുഗ്ധ ശോഭിത കണ്ഠസ്ഥലങ്ങളും പുണ്ഡരീകച്ഛദലോചന ഭംഗിയും പുണ്ഡരീകാരാതി മണ്ഡലതുണ്ടവും ചന്ദ്രികാസുന്ദര മന്ദസ്മിതാഭയും കുന്ദമുകുള സമാന ദന്തങ്ങളും ബന്ധുകസൂന സമാനാധരാഭയും കണ്ഠരരാജിത കൗസ്തുഭരത്നവും ബന്ധുരാഭം തിരുമാറോ മുദരവും സന്ധ്യാപ്രസന്നിഭ പേദാംബരാഭയും പൂഞ്ചേലമീതെ വിളങ്ങി നിന്നിടുന്ന കാഞ്ചന കാഞ്ചികളും തനുമധ്യവും കുംഭികുലോത്തമൻ തുമ്പിക്കരം കൊണ്ട് കുമ്പിട്ട് കൂപ്പിയിടുമൊരു കാണ്ഡങ്ങളും കുംഭീന്ദ്രമസ്തക സന്നിഭജാനവും അംബോജബാണാനി നിശങ്കാപജംഘയും കമ്പം കലർന്നു കമഠപ്രവരനും കുമ്പിടുന്നോരു പുറവടി ശോഭയും അംബോജതുല്യമാമങ്ക്രി തലങ്ങളും ജംഭാരി രക്തം തൊഴും തിരുമേനിയും ആടകടക വലയാങ്കുലിയാദി ചാരുതരാഭരണാവലിയും പൂണ്ട് വാരണവീരൻ കഴുത്തിൽ തിറത്തോട് ഗൗരാദപത്രം ധരിച്ചരികേ നിജലക്ഷ്മണനാകിയ സോദരൻ തന്നോടും ലക്ഷ്മീനിവാസനാം രാമചന്ദ്രൻ മുദാ കാണായി വരുന്നു നമുക്കിനി എന്നിതം മാനസതാരിൽ കൊതിച്ചു നമുക്കെല്ലാം ക്ഷോണീപതി സുതനാകിയ രാമനെ കാണായി വരും പ്രഭാതേ പദ നിർണയം രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്നു ചേർത്ത വിഷാദമോടുത്സുക്യ ഉൾക്കൊണ്ടു പാർത്താണ്ടദേവനെ കാണാനു നോക്കിയും പാർത്തു പാർത്താനന്ദ പൂർണാമൃതാബ്ധിയിൽ വീണു മുഴുകിയും പിന്നെയും പൊങ്ങിയും വാണിയിടിനാൽ പുര വാസികളാധരാൽ വിച്ഛിന്നാഭിഷേകം അന്നേരം ആദിത്യനു മുതിച്ചീടിനാർ മന്നവൻ പള്ളി കുറപ്പുണർന്നീരിന്നും എന്തൊരു മൂലമതിനെന്നു മാനസെ ചിന്തിച്ചു ചിന്തിച്ചു മന്ദമന്ദം തഥാ മന്ത്രിപ്രവരനാകുന്ന സുമദ്രരും അന്തപ്പുരമകം പൂക്കാനതിദ്രുതം രാജീവ മിത്രഗോത്രോത്ഭൂത ഭൂപദേ രാജരാജേന്ദ്ര പ്രവരാജയ ജയ ഇത്തം നൃപനെ സ്തുതിച്ചു നമസ്കരിച്ചുത്ഥാനവും ചെയ്തു വന്നിച്ചു നിന്നപ്പോൾ എത്രയും ഖിന്നനായി കണ്ണുനീരും വാർത്തു പൃഥ്വിയിൽ തന്നെ കിടക്കും നരേന്ദ്രനെ ചിത്താകുലതയ കണ്ടു സുമന്ദ്രരും സത്വരം കൈകേയി തന്നോട് ചോദിച്ചാൻ ദേവനാരി സമേ രാജപ്രിയതമേ ദേവി കൈകേയി ജയ ജയ സന്തതം ഭൂലോകപാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തോന്നു മഹാരാജവല്ലഭേ ചൊല്ലുകന്നോടെന്നു കേട്ടു കൈകേയിയും ചൊല്ലിനാളാച്ചു സുമന്ദ്രരോടന്നേരം രാത്രി പതീന്ദ്രനു നിദ്രയുണ്ടായില്ല രാത്രിയിൽ എന്നതു കാരണമാകയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞിതു തന്നെ ചിത്തത്തിന് സ്വതന്ത്രം ഭവിക്കയാൽ രാമരാമേതി രാമേതി ജപിക്കയും രാമനെ തന്നെ മനസ്സി ചിന്തിക്കയും ഉദ്വിൽ പ്രചാകര സേവയും ചെയ്യയാൽ അത്യന്തമാകുലനായതു മന്നവൻ രാമനെ കാണാഞ്ഞു ദുഃഖം നൃപേന്ദ്രനു രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്നതു കേട്ടു സുമന്ദ്രരും ചൊല്ലിനാ ചെന്നു കുമാരനെ കൊണ്ടുവരാമല്ലോ രാജവചനമനാകർണ്യ ഞാനിഹ രാജീവലോചനേ പോകുന്നതെങ്ങനെ എന്നതു കേട്ടു ഭൂപാലനും ചൊല്ലിനാ ചെന്നു നീ തന്നെ വരുത്തുക രാമനെ സുന്ദരനായോ രാമകുമാരനാം നന്ദനൻ തന്മുഖം വൈകാതെ കാണണം എന്നതു കേട്ടു സുമന്ദ്രരുടറിപ്പോയി ചെന്നു കൗസല്യ സുതനോട് ചൊല്ലിനാൾ താതൻ ഭവാനെയുണ്ടല്ലോ വിളിക്കുന്നു സാദരം വൈകാതെ എഴുന്നള്ളുക വേണം മന്ത്രിപ്രവര വാക്യം കേട്ടു രാഘവൻ മന്ദേതരമവൻ തന്നോടുകൂടവേ സൗമിത്രിയോടും കരേറി രഥോപരി പ്രേമവിവശനം താതൻ മരുവീടും മന്ദിരെ ചെന്നു പിതാവിൻ പദദ്വയം വന്ദിച്ചു വീണു നമസ്കരിച്ചേടിനാൾ രാമനെ ചെന്നടുത്താലിംഗനം ചെയ്യുവാൻ ഭൂമിപൻ ആശു സമുദ്ധായ സംഭ്രമാൾ
ബാഹുക നീട്ടിയ നേരത്തു ദുഃഖേനെ മോഹിച്ചു ഭൂമിയിൽ വീണിതു ഭൂപനും. രാമരാമേരി പറഞ്ഞു മോഹിച്ചോരു ഭൂമി. ഭൂമിപനെ കണ്ടു വേഘേന രാഘവൻ താതനെ ചെന്നെടുത്ത ശ്ലേഷവും ചെയ്തു സാദരം തൻ്റെ മടിയിൽ കിടത്തിനാൽ. താതനെ നാരീജനങ്ങളും അത് കണ്ടനന്തരം മാരൂഢ ശോകം വിലാപം തുടങ്ങിനാർ. രോദനം കേട്ടു വശിഷ്ഠ മുനീന്ദ്രനും ഖേദേന മന്ദിരം പോക്കിതു സത്വരം. ഓം വിചനാഭിഷേകം ശ്രീരാമദേവനും ചോദിച്ചിതന്നേരം കാരണമെന്തൊന്നു താത ദുഃഖത്തിനു നേരെ പറയുവൻ അറിഞ്ഞവരെന്നതു നേരം പറഞ്ഞിതു കേകയ പുത്രിയും. കാരണം താത ദുഃഖത്തിനു നീ തന്നെ പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം ചേതസീനീ നിരൂപിക്കീലെഴുതിനിത്താതനു ദുഃഖ നിവൃത്തി വരുത്തുവൻ ഭർത്തൃദുർക്കോപ ശാന്തിക്കു കിഞ്ചിൽ തയാ കർത്തവ്യമായോരു കർമ്മമെന്നായി വരും. സത്യവാദി ശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീയതു ചിത്തഹിതം നൃപതീന്ദ്രനു നിർണയം പുത്രരിൽ ജ്യേഷ്ഠനാകുന്നതു നീയല്ലോ. രണ്ടൂ വരം മമ ദത്തമായിട്ടുണ്ടു പണ്ടു നിൻ താതനാൽ സന്തുഷ്ട ചേതസ നിന്നാലെ സാധ്യമായുള്ളൊന്നതോ രണ്ടു നിന്നു തരേണമെന്നർത്ഥിക്കയും ചെയ്തേൻ. നിന്നോടതു പറഞ്ഞിടുവാൻ നാണിച്ചു ഖിന്നനായി വന്നിതു താതനറിയുക നീ സത്യഭാഷേന സബദ്ധനാം താതനെ സത്വരം രക്ഷിപ്പതിന്നു യോഗ്യൻ ഭവാൻ. പുന്നാമമാകുന്ന രേഖത്തിൽ നിന്നുടൻ തന്നുടെ താതനെ ത്രാണനം ചെയ്യയാൽ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുദ്ഭവനെന്നതറിയുക നീ. മാതൃവചനശൂലാവീഹതനായ മേദിനി ബാലകുമാരനാം രാമനും എത്രയോ മേറ്റം വ്യതീതനായി ചൊല്ലിനാൻ ഇത്രയെല്ലാം പറയണമോ മാതാവേ. താഥാർത്ഥമായിട്ടു ജീവനെ തന്നെയും മാതാവു തന്നെയും ചിതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പൻ അതിനില്ല സംശയം മാനസേ ഖേദമനിമതിനില്ലെനിക്കേതും. രാജ്യമെന്നാകിലും താതൻ നിയോഗിക്കിൽ ത്യാജമെന്നാലെന്നറിയുക നീ മാതാവേ. ലക്ഷ്മണൻ തന്നെ ത്യജിക്കെന്നു ചൊൽകിലും തൽക്ഷണം ഞാൻ ഉപേക്ഷിപ്പൻ അറിയുക നീ. പാവകൻ തങ്ങൾ പതിക്കേണമെങ്കിലും വിഷം കുടിക്കണമെന്നാകിലും താതൻ നിയോഗിക്കിലേതുമേ സംശയം ചേതസി ചെറ്റില്ലെന്നെനി എനിക്കെന്നറിയുക നീ. താതകാര്യമനജ്ഞാപ്തമെന്നാകിലും മോദേന ചെയ്യുന്ന നന്ദനനുത്തമൻ പിത്രാനിയുക്തനായിട്ടു ചെയ്യുന്നവൻ മധ്യമനായുള്ള പുത്രനറിഞ്ഞാലും ഉക്തമെന്നാകിലും ഇക്കാര്യമെന്നാലെ കർത്തവ്യമല്ലെന്നു വച്ചടങ്ങുന്നവൻ പിത്രോർമലമെന്നു ചൊല്ലുന്ന സജ്ജന മിത്തമെല്ലാം പരിജ്ഞാതം മയാതുനാം. ആകയാൽ താത നിയോഗമനുഷ്ഠിപ്പരാകുലമേതുമെനിക്കില്ല നിർണയം. സത്യം കരോമ്യഹം സത്യം കരോമ്യഹം സത്യം മയോക്തം മറിച്ചു രണ്ടായി വരാം. രാമപ്രതിജ്ഞ കേട്ടോരു കൈകേയും രാമനോടാശു ചൊല്ലീടിനാളാദരാൽ താതൻ നിനക്കഭിഷേർത്തമായുടനാദരാൽ സംഭരിച്ചോരു സംഭാരങ്ങൾ കൊണ്ട് അഭിഷേകം ഭരതനു ചെയ്യണം. രണ്ടാം വരം പിന്നെ ഒന്നുണ്ടു വേണ്ടുന്നു നീ പതിനാലു സംവത്സരം കാനനെ താപസവേഷേണ വാഴുകയും വേണം. നിന്നോടിതു നിയോഗിപ്പാൻ മടിയുണ്ടു മന്നവൻ ഇന്നതു ദുഃഖമാകുന്നതും എന്നതു കേട്ടു ശ്രീരാമനും ചൊല്ലിനാൻ ഇന്നതീനെന്തൊരു വൈഷമ്യമായതു. ചെയ്ക അഭിഷേകം ഭരതനു ഞാൻ ഇനി വൈകാതെ പോവാൻ വനത്തിനു മാതാവേ. എന്തെന്നതെന്നോട് ചൊല്ലാഞ്ഞു പിതാവതു ചിന്തിച്ചു ദുഃഖിപ്പതിനെന്തു കാരണം. രാജ്യത്തെ രക്ഷിപ്പതിന്നു മതിയവൻ രാജ്യം ഉപേക്ഷിപ്പതിന്നു ഞാനും മതി. ദണ്ഡമത്രേ രാജഭാരം വഹിപ്പതു ദണ്ഡകവാസത്തിനേറ്റമെളുതല്ലോ. സ്നേഹമെന്നെ കുറിച്ചേറും അമ്മയ്ക്കും അദ്ദേഹം മാത്രം ഭരിക്കുന്നു വിധിക്കയാൽ. ആകാശഗംഗയെ പാതാള ലോകത്തു വേഗേന കൊണ്ടു ചെന്നാക്കി ഭഗീരഥൻ.
തൃപ്തി വരുത്തി പിതൃക്കൾക്ക് പൂരവും തൃപ്തനാക്കിയിടാൻ താതനു തന്നെ യൗവനം നൽകി രാജരാനരെയും വാങ്ങി ദിവ്യന്മാരായവർ പിതൃപ്രസാദത്തിനാൽ അല്പമായുള്ള ഒരു കാര്യം നിരൂപിച്ചു മൽപിത ദുഃഖിപ്പതിനില്ല അവകാശം രാഘവ വാക്യമേവം കേട്ടു ഭൂപതി ശോകേന നന്ദനൻ തന്നോട് ചൊല്ലിനാൻ ശ്രീജിതനായതി കാമുകനായൊരു രാജധമനാകുമെന്നെയും വൈകാതെ പാശേന ബന്ധിച്ചു രാജ്യം ഗ്രഹിക്കുന്നീ ദോഷം നിനക്കതിനേതോ മകപ്പെടാം അല്ലായെങ്കിൽ എന്നോട് സത്യദോഷം പറ്റുമല്ലോ കുമാരാ ഗുണാംബുദേ രാഘവാം പൃഥ്വീപതീന്ദ്രൻ ദശരഥനം പുനരിത്തം പറഞ്ഞു കരഞ്ഞു തുടങ്ങിനാൻ ഹാ രാമ ഹാ ജഗന്നാഥാം ഹാ ഹാ രാമ ഹാ രാമ ഹാ ഹാ മമ പ്രാണവല്ലഭാം നിന്നെ പിരിഞ്ഞു പൊറുക്കുന്നതെങ്ങനെ എന്നെ പിരിഞ്ഞു നീ ഘോര മഹാവനം തന്നിൽ ഗമിക്കുന്നതെങ്ങനെ നന്ദനാം എന്നിത്തരം പല ജാതി പറയുകയും കണ്ണുനീരാലോല വാർത്തു കരയുകയും നന്നായി മുറുകെ മുറുകെ തഴുകയും പിന്നെ ചുടുചുടെ ദീർഘമായി വീർക്കയും ഖിന്നനായൊരു പിതാവിനെ കണ്ടുടൻ തന്നെ കയ്യാൽ കുളിർത്ത ജലം കൊണ്ടും കണ്ണും മുഖവും തുടച്ചു രഘുത്തമൻ ആശ്ലേഷ നീതി വാഗ്വൈവ വാദ്യങ്ങളാൽ ആശ്വസിപ്പിച്ച നയ ഗോവിദൻ തഥാം എന്തിനെന്താതൻ മൃദൈവ ദുഃഖിക്കുന്നത് എന്തൊരോ ദണ്ഡ മതിന്നോ മഹീപതേ സത്യത്തെ രക്ഷിച്ചു കൊള്ളുവാൻ ഞങ്ങൾക്ക് ശക്തി പോരാകയുമില്ലിതോ രണ്ടിനും സോദരൻ നാടു ഭരിച്ചിരുന്നിടുക സാദരം ഞാൻ അരണ്യത്തിലും വാഴുവൻ ഓർക്കിലി രാജഭാരം വഹിക്കുന്നതിൽ സൗഖ്യമേറും വനത്തിങ്കൽ വാണിയിടുവാൻ ഏതുമേ ദണ്ഡമില്ലാതെ കർമ്മം മമ മാതാവെനിക്കു വിധിച്ചതോ നന്നല്ലോ മാതാവ് കൗസല്യ തന്നെയും വന്നിച്ചു മൈഥിലിയോട് പറഞ്ഞി നീ വൈകാതെ പോവതിനായി വരുന്നേനെന്നരുൾ ചെയ്തു ദേവനും മാതൃഗേഹം ബുക്കതു നേരം ധാർമ്മികയാകിയ മാതാസു സമ്മദേവ ബ്രാഹ്മണരെ കൊണ്ടു ഹോമപൂജാദികൾ പുത്രാഭ്യുദയത്തിനായിക്കൊണ്ടു ചെയ്യിച്ചു വിത്ത് മതീവദാനങ്ങൾ ചെയ്താതരാൽ ഭക്തി കൈക്കൊണ്ടു ഭഗേവൽ പദാംബുജം ചിത്തത്തിൽ നന്നായി ഉറപ്പിച്ചിളകാതെ നന്നായി സമാധി ഉറച്ചിരിക്കുന്നേരം ചെന്നോരു പുത്രനെയും കണ്ടതില്ലല്ലോ അന്തികെ ചെന്നു കൗസല്യയോടന്നേരം സന്തോഷമോടോ സുമിത്ര ചൊല്ലിയിടിനാൽ രാമനുപഗതനായതു കണ്ടിയിലെ ഭൂമി ബാലപ്രിയെ നോക്കിയിടുകെന്നപ്പോൾ വന്നിച്ചു നിൽക്കുന്ന രാമകുമാരനെ മന്ദേതരം പുറകെ പുണർനീടിനാൾ പിന്നെ മടിയിലിരുത്തി നിറുകയിൽ നന്നായി മുകർന്നു മുകർന്നു കുതൂഹലാൽ ഇന്ദീവരതള ശ്യാമള ശ്യാമകളേവരം മന്ദ മന്ദം തലോടി പറഞ്ഞിടിനാൾ എന്തൻ മകനെ മുഖാംബുജം വാടുവാൻ ബന്ധമുണ്ടായതോ പാരം ദിശക്കയോ വന്നിരുന്നിടു ബുധിപ്പതിരാശുനീ എന്നു മാതാവ് പറഞ്ഞോരനന്തരം വന്ന ശോകത്തെ അടക്കി രഘുവരൻ തന്നെ മാതാവിനോടരുളി ചെയ്തു ഇപ്പോൾ ബുധിപ്പാൻ അവസരമില്ലമ്മേ ക്ഷിപ്രേമരണ്യ വാസത്തിനു പോകണം മുൽപ്പാടു കേകയ പുത്രിയാ മമ്മയ്ക്കു മൽപ്പിത രണ്ടു വരം കൊടുത്തിടിനാൻ ഒന്നൂ പരേതനെ വാഴിക്ക എന്നതും എന്നെ വനത്തിൻ നയക്കെന്നു മറ്റേതും തത്ര പതിനാലു സംവത്സരം വസിച്ചത്ര വന്നിടുവൻ പിന്നെ ഞാൻ വൈകാതെ സന്താപമേതും മനസ്സിലുണ്ടാകാതെ സന്തുഷ്ടയായി വസിച്ചിടുക മാതാവും ശ്രീരാമവാക്യമേവം കേട്ടു കൗസല്യം പാരിൽ മോഹിച്ചു വാണിടിനാളാകുലാൽ പിന്നെ മോഹം തീർന്നിരുന്നു ദുഃഖാർണവും തന്നിൽ മുഴുകി കരഞ്ഞു കരഞ്ഞുടൻ തന്നുടെ നന്ദനൻ തന്നോട് ചൊല്ലിനാൾ ഇന്നു നീ കാനന തിന്നുപോയിടുകിൽ എന്നെയും കൊണ്ടുപോകേണം മടിയാതെ നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർത്ഥം പൊറുക്കുമോ ദണ്ഡകാരുണ്യത്തിനാശു നീ പോകിൽ ഞാൻ തണ്ട് ധരാലയ തിന്നുപോയിടുവൻ പൈതലെ വേർവിട്ടു പോയ പശുവിനുള്ളാതി പറഞ്ഞയച്ചിടരുതല്ലോ നാടുവാഴേണം ഭരതനെന്നാകിൽ നീ കാടുവാഴേണമെന്നുണ്ടോ വിധിമതം എന്തോ വിളച്ചതു കൈകൈയോട് നീ ചിന്തിക്ക ഭൂപനോടും കുമാരാബലാൽ താതനും ഞാനുമൊക്കും ഗുരുത്തം കൊണ്ടു ഭേദം നിനക്കു ചെറ്റില്ലെന്നു നിർണയം പോകേണമെന്നു താതൻ നിയോഗിക്കിൽ ഞാൻ പോകരുതെന്നു ചെറുക്കുന്നതുണ്ടല്ലോ എന്നുടെ വാക്യത്തെ ലംഘിച്ചു ഭൂപതി തന്നെ വാചാഗമിക്കുന്നതാകിലോ ഞാനുമെൻ പ്രാണങ്ങളെ ത്യജിച്ചിടുവൻ മാനവ വംശവും പിന്നെ മുടിഞ്ഞുവോം
തത്ര കൗസല്യാവ ജനങ്ങൾ ഇങ്ങനെ ചിത്തദാവേന കേട്ട ഒരു സൗമിത്രിയും ശോകരോഷങ്ങൾ നിറഞ്ഞ നേത്രാഗ്നിനാ ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കി പറഞ്ഞിടിനാനാകുലം എന്തിതു കാരണമുണ്ടാവാൻ ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂചിതം ശാന്തേതരം തത്ര ബാഹീനം ഷടപ്രിയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിബന്ധികളായുള്ളവരെയുമൊക്കെ അന്തകൻ വീട്ടിനയച്ച അഭിഷേകമോരന്തരം കൂടാതെ സാധിച്ചു കൊള്ളുവാൻ ബന്ധമില്ലേതോ മതിന്നു ശോകിപ്പതിനന്തർമുദാസിടുക മാതാവേ ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവാൻ ശൗര്യം എനിക്കതിനുണ്ടെന്നു നിർണയം കാര്യമല്ലാത്തതു ചെയ്യുന്നതാകിലോ ആചാര്യനും ശാസനും ജയിക്കുന്ന ദേവരും ഇത്തം പറഞ്ഞു ലോകത്രയം തദ്രുഷ ദുഗ്ധമാ മാറു സൗമിത്രി നിൽക്കുന്നേരം മന്ദഹാസം ചെയ്തു മന്ദേതരം ചെന്നു മന്ദിച്ചു ഗാഢമായാ ലിംഗനം ചെയ്തു സുന്ദര നിന്ദിരാമന്ദിര വത്സലാനന്ദ സ്വരൂപ നിന്ദിന്ദിര വിഗ്രഹൻ നന്ദസ്വരൂപ നിന്ദിന്ദിര വിഗ്രഹൻ ഇന്ദീവരാക്ഷ നിന്ദ്രാദ്രി വൃന്ദാരക വൃന്ദവൃന്ദ്യം വൃന്ദവന്ധ്യാഗ്രിയുഗ്മാരവിന്ദൻ പൂർണ്ണ ചന്ദ്രബിംബാനന നിന്ദുചൂടപ്രിയൻ വൃന്ദാര വൃന്ദമന്ദാരദാരൂപമൻ വൃന്ദവൃന്ദാംഗ്രിയുഗ്മാരവിന്ദൻ പൂർണ്ണ ചന്ദ്രബിംബാനന നിന്ദുചൂടൻ പ്രിയൻ വൃന്ദാര വൃന്ദമന്ദാരദാരൂപമൻ